Hi guys, Assalamu alaikum. Welcome back to my channel. നമ്മുടെ ഇന്നത്തെ റെസിപ്പി സുഗിയൻ. അത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഒരു 3/4 കിലോ ചെറുപയർ നമ്മളിവിടെ ഒരു പാത്രത്തിലിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 4-5 മണിക്കൂർ കുതിരാൻ വെച്ചതിന് ശേഷം നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വേണം അത് ബോയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ളൊരു ബാറ്റർ തയ്യാറാക്കാം. ഒരു 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു 1/4 കപ്പ് ഷുഗർ, 1 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത്, ഒരു 2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ഒരു പിഞ്ച് കളറ്, ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കൊരു മാവ് തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ മാവ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ ചെറുപയർ ഇവിടെ വേവിച്ചത് റെഡിയായിട്ടുണ്ട്. നമുക്കത് മസാല റെഡിയാക്കാം. അതൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് അവൽ നന്നായി ഒന്ന് വറുത്ത് കൊടുക്കുക. ഓവറായിട്ട് വറക്കാൻ പാടില്ല, ഒരു മീഡിയം സൈസിൽ വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അത് വറക്കുമ്പോൾ തന്നെ അതിലേക്ക് 1 കഷ്ണം തേങ്ങ മിക്സിയിൽ പൊടിച്ചെടുത്തത് കൂടി ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ഏലക്കായ, 1 ടീസ്പൂൺ ഉപ്പ്. ഈ ഒരു വേവിലാണ് നമ്മൾ ചെറുപയർ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതുകൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ചെറുപയറും തേങ്ങയും അവലും ഉപ്പെല്ലാം കൂടിയിട്ട് നന്നായിട്ട് കുഴഞ്ഞ് വന്നതിന് ശേഷം അതിലേക്ക് 3/4 കപ്പ് ഷുഗർ കൂടി ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. നല്ലോണം ഒന്ന് ഉടച്ച് കുഴച്ചെടുത്തതിന് ശേഷം വേണം നമ്മൾ ഉണ്ടയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സൈസിൽ വേണം നമ്മൾ ഇതിനായിട്ടുള്ള ഉണ്ട തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഉണ്ടയാക്കിയിട്ട് എടുത്ത് വെക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മാവിലേക്ക് മുക്കിയിട്ട് വേണം ഇതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിനായി ഇവിടെ അടുപ്പത്തേക്ക് എണ്ണ വെച്ചിട്ടുണ്ട്. അന്ന് ചൂടായതിന് ശേഷം വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഓരോന്നായി മാവിൽ മുക്കിയെടുത്തിട്ട് ചൂടായ എണ്ണയിൽ ഇട്ട് കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ഓവറായിട്ട് ചൂടുണ്ടാകാൻ പാടില്ല. എണ്ണ ചൂടായതിന് ശേഷം ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് എണ്ണയിൽ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്താൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ സുഗിയൻ ഇങ്ങനെ ഫ്രൈ ആയി വരുന്നുണ്ട്. ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മളെ സുഗിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല റെസിപ്പിയുമായി കാണും വരെ ഗുഡ് ബൈ.